ഇടണേ, അഗ്നിയിൽ സ്നാനം നൽകിയിടണേ പാവനാത്മാവേ, വേഗം വന്നിടണേ ആത്മാവിൽ ജനനം നൽകിയിടണേ പാവനാത്മാവേ, വേഗം വന്നിടണേ അഗ്നിയിൽ സ്നാനം നൽകിയിടണേ ആത്മാവേ വന്നിടണേ, അഗ്നിയിൽ നാളമായി വന്നിടണേ ആത്മാവേ വന്നിടണേ, അഗ്നിയിൽ നാളമായി വന്നിടണേ. ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, ജഡമോഹത്തെ നിഹനിക്കുവാൻ, ലോകമോഹത്തെ ജയിച്ചിടുവാൻ, നവജീവൻ പകർന്നിടുവാൻ, പുതുശക്തി നിറയ്ക്കണമേ നവജീവൻ പകർന്നിടുവാൻ, പുതുശക്തി നിറയ്ക്കണമേ ആത്മാവേ വന്നിടണേ, അഗ്നിയിൽ നാളമായി വന്നിടണേ ആത്മാവേ വന്നിടണേ, അഗ്നിയിൽ നാളമായി വന്നിടണേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം. കർത്താവേ, ഞങ്ങളുടെ മധ്യത്തിൽ അത്ഭുതങ്ങളിലൂടെയും അടയാളങ്ങളിലൂടെയും ഞങ്ങളുടെ വചനം സ്തുതീകരിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ പ്രവർത്തിച്ച, വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഞങ്ങളുടെ തിരുനാമത്തെ വിളിച്ച് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവേ, ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു. ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ. ദൈവമക്കൾ ഒന്നു ചേർന്ന് കർത്താവിനെ പാടി സ്തുതിച്ചാരാധിക്കട്ടെ. നമുക്ക് കരങ്ങളടിച്ച് ഒന്നു ചേർന്ന് പാടി കർത്താവിനെ മഹത്വപ്പെടുത്തി. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ആരാധിക്കട്ടെ. ഹല്ലേലൂയ്യ.
Hallelujah, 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 hallelujah. പ്രഭാഷകന്റെ പുസ്തകം 36 അധ്യായത്തിന്റെ 6 വചനം. അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം പ്രാപിച്ച അപ്പസ്തോലന്മാർ നാനാ ദേശങ്ങളിലേക്ക് പോയി. അവർ വചനം പ്രസംഗിച്ചു. വിശുദ്ധ ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു, അടയാളങ്ങളിലൂടെ കർത്താവ് വചനം സ്തുതീകരിച്ചു. അത്ഭുതങ്ങളുടെ കാലം അവസാനിച്ചിട്ടില്ല. ഹെബ്രായർ 13:8 നാം വായിക്കുന്നു, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും നാളെയും എന്നും ഒരുവൻ തന്നെ. മാറ്റമില്ലാത്തവനായ ദൈവം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നമുക്ക് വേണ്ടി അവിടുന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കും. തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് നടന്ന സൗഖ്യാരാധനയിൽ കർത്താവ് ചെയ്ത വലിയൊരു അത്ഭുതം ഞാൻ പങ്കുവെക്കുക. വാഹനാപകടത്തിൽ കാൽമുട്ടു തകർന്ന ഒരു സഹോദരി, വലത് കാൽമുട്ടു തകർന്ന ആ മകൾ വലിയ വിഷമത്തിലാണ്. അവിടെ വലത് കാൽമുട്ടിന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുക. അല്പം നടന്നാലുടൻ കാല് കുഴഞ്ഞ് അവൾ വീഴും. രണ്ട് മക്കളുടെ അമ്മയാണ് സഹോദരി. സൗഖ്യാരാധനയിൽ കർത്താവ് അവളെ സ്പർശിച്ചു. ദൈവത്തിൻ്റെ ആത്മാവെന്ന സന്ദേശം പങ്കുവച്ചു. അവൾ അൾത്താരയിലേക്ക് കടന്നു വന്നു. കാൽമുട്ടുകൾ മടക്കി, കാലുകൾ മടക്കി കുടയുവാൻ പറഞ്ഞവൾ കാലുകൾ കുടഞ്ഞു. കാൽമുട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ട് തിരിച്ചു. തകർന്ന കാൽമുട്ടുകളെ ഒറ്റ നിമിഷം കൊണ്ട് കർത്താവ് സൗഖ്യമാക്കുകയാണ്. തിരിച്ചറിയ, കർത്താവായ യേശു ക്രിസ്തുവിന് അസാധ്യമായിട്ടൊന്നുമില്ല. അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. അത്ഭുതങ്ങളുടെ കാലം അവസാനിച്ചിട്ടില്ല. ഈ വചനം കേൾക്കുന്ന ഓരോ മക്കൾക്ക് വേണ്ടി കർത്താവ് ഇപ്പോൾ പ്രവർത്തിക്കുവാൻ തയ്യാറാണ്. നിന്നോട് കൂടെ ഇപ്പോൾ അവിടുന്നുണ്ട്. നീ എവിടെ ആയിരിക്കുന്നുവോ അവിടെ ആയിരുന്നുകൊണ്ട് നിന്റെ രോഗമുള്ള ശരീരഭാഗങ്ങളിലേക്ക് കരങ്ങൾ വയ്ക്കുക. യേശുവിനെ ഉച്ചസ്വരത്തിൽ വിളിച്ചപേക്ഷിക്കട്ടെ. കർത്താവ് തൻ്റെ കരം നിന്റെ മേൽ വയ്ക്കും. നിന്റെ രോഗങ്ങൾ സൗഖ്യമാവും.
ഒന്ന് പത്രോസ് 2:24 അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. രോഗമുള്ള ഭാഗങ്ങൾ കരങ്ങൾ വയ്ക്കട്ടെ. എല്ലാവരും ശക്തമായി കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ അങ്ങയുടെ ആണിപ്പാടിനെ കരം വയ്ക്കണമേ. അങ്ങയുടെ അടിപ്പിടലിൽ നിന്ന് സൗഖ്യത്തിൻ്റെ ശക്തി അയക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അത്ഭുത രോഗശാന്തികൾ ഇപ്പോൾ സംഭവിക്കട്ടെ. കാൻസറും ട്യൂമറും വിട്ടുമാറട്ടെ. തളർബാധ രോഗികൾ എണീറ്റു നടക്കട്ടെ. കാൽമുട്ടുകളും കാലുകളും ബലം പ്രാപിക്കട്ടെ. നടുവ് നട്ടല ഡിസ്കുകൾ ബലം പ്രാപിക്കട്ടെ. തളർന്ന കൈകൾ ബലം പ്രാപിക്കട്ടെ. അത്ഭുത സൗഖ്യങ്ങൾ ഇപ്പോൾ നടക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹല്ലേലൂയ ഹല്ലേലൂയ. ഉദര രോഗങ്ങൾ വിട്ടുമാറട്ടെ. വൻകുടല ചെറുകുടല സൗഖ്യമാവട്ടെ. ഗർഭാശയങ്ങൾ സൗഖ്യമാവട്ടെ. മുഴകൾ വറ്റിപ്പോവട്ടെ. വർഷങ്ങൾ പഴക്കമുള്ള തലവേദന വിട്ടുമാറട്ടെ. ഓപ്പറേഷൻ മാറിപ്പോവട്ടെ. യേശുവേ എല്ലാ രോഗികളെയും ഇപ്പോൾ നീ തുടരുമേ. കർത്താവേ വീണ്ടും അങ്ങ് അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. Luke 6:19 അവനിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. രോഗികളെല്ലാം സൗഖ്യം പ്രാപിച്ചു. കർത്താവിൻ്റെ ശക്തി രോഗികളുടെ മേൽ ശരീരങ്ങളുടെ മേൽ ഇപ്പോൾ കടന്നു പോകട്ടെ. രോഗികളെല്ലാം സൗഖ്യം പ്രാപിക്കട്ടെ. യേശുവിൻ്റെ നാമത്തെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തുതി. പിതാവേ നന്ദി. പിതാവേ സ്തോത്രം. ഹല്ലേലൂയ ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ ശക്തിയോടെ വന്ന് നിറയണമേ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. ദുഃഖപീഡകൾ നിരാശകൾ ഭയങ്ങൾ ആകുലപീഡകൾ വിട്ടുമാറട്ടെ. പാപദുശീലങ്ങൾ വിട്ടുമാറട്ടെ. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. കഴിഞ്ഞ അവധിക്കാലത്ത് മെയ് മാസത്തിൽ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാനായി ഒരമ്മയും മകനും ധ്യാനകേന്ദ്രത്തിലെത്തി. അവരുടെ വീട് ആലപ്പുഴയിലാണ്. 3 വർഷം മുൻപ് അമ്മ ആ കുഞ്ഞിനെയുമായിട്ട് ധ്യാനത്തിൽ പങ്കെടുത്ത. അവൻ്റെ പേര് ആന്റണി എന്ന. അന്ന് ആ ധ്യാനത്തിൽ ആ കുഞ്ഞിനെയുമായിട്ട് അമ്മ പങ്കെടുത്ത് നന്ദി പറഞ്ഞു. 3 വർഷം മുൻപ് ധ്യാനകേന്ദ്രത്തിൽ അവർ കുടുംബസഹിതമാണ് വന്നത്. അപ്പനും അമ്മയും മക്കളും ഒന്നിച്ച്. ഇതവരുടെ മൂത്ത മകനാണ് ആന്റണി. ഇപ്പോൾ അവൻ 10ാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. അന്നവന് 7ാം സ്റ്റാൻഡേർഡിലായിരുന്നു. 2 കിഡ്നികളുടെ പ്രവർത്തനം നിലച്ച് രോഗബാധിതനായി കിടപ്പ് രോഗിയായിട്ടാണ് ആന്റണി അന്ന് അവിടെ ധ്യാനിക്കുന്നത്. 2 കിഡ്നികളുടെയും പ്രവർത്തനം നിലച്ച് വൈദ്യശാസ്ത്രം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ണുനീരോടുകൂടി മാതാപിതാക്കൾ വന്ന് ഈ കുഞ്ഞിനെയുമായിട്ട് ധ്യാനത്തിൽ പങ്കെടുക്കുക. ആ ധ്യാന ദിവസങ്ങളിൽ അവർ നിലവിളിച്ചു പ്രാർത്ഥിച്ചു. ഏതോ ഒരു സമയത്ത് ആന്റണിയെ പ്രാർത്ഥിക്കുവാനായിട്ട് കൊണ്ടുവന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ കുഞ്ഞിന് വേണ്ടി അന്ന് പ്രാർത്ഥിച്ചു. യേശു തൻ്റെ സൗഖ്യദായകമായ ആണിപ്പാടിലെ കരം ആ കുഞ്ഞിൻ്റെ മേൽ വെച്ചു. ആ മുറിവേറ്റ കരത്തിൽ നിന്നൊഴുകിയ സൗഖ്യത്തിൻ്റെ ശക്തി, സൗഖ്യത്തിൻ്റെ സ്പർശനം, അത്ഭുതം നടക്കുകയാണ്. അവൻ എണീറ്റു നടക്കുവാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കുമ്പോൾ അവൻ ഛർദ്ദിക്കുന്നില്ല. ധ്യാനം കഴിഞ്ഞ് വലിയ സന്തോഷത്തിൽ അവർ മടങ്ങിപ്പോയി. 3 മാസം കഴിഞ്ഞപ്പോൾ ഇതാ ആന്റണിയുമായിട്ട് അന്ന് ധ്യാനിക്കാൻ വന്നു. അത്ഭുതം നടന്നിരിക്കുന്നു. ധ്യാനം കഴിഞ്ഞ് മടങ്ങിച്ചെന്ന് ഈ കുഞ്ഞിനെ പരിശോധിക്കുമ്പോൾ കർത്താവ് ഈ മകന് 2 പുതിയ കിഡ്നികൾ നൽകിയിരുന്നു. ഹല്ലേലൂയ. നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. അത്ഭുതങ്ങളുടെ കാലം അവസാനിച്ചിട്ടില്ല. 2000 വർഷങ്ങൾക്കും യേശു ചെയ്ത അതേ അത്ഭുതങ്ങൾ ഇപ്പോൾ ഈ നിമിഷം സംഭവിക്കും. അവിടുന്ന് ജീവിക്കുന്നവരുടെ ദൈവമാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. ആന്റണി എന്ന കൊച്ചു പയ്യന് കർത്താവ് പുതിയ കിഡ്നികൾ നൽകി. 3 വർഷങ്ങൾ പിന്നിട്ടു അവർ വീണ്ടും നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാൻ വന്നു. ഇത്തവണ ധ്യാനിക്കാൻ വന്നപ്പോഴും ആന്റണിയും അവൻ്റെ അമ്മയും
ഗുഡ് ന്യൂസ് ധ്യാന കേന്ദ്രത്തിൻ്റെ അൾത്താരയിൽ നിന്ന് കർത്താവിന് നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തി. പുതിയ കിഡ്നികൾ നൽകി അനുഗ്രഹിച്ച ദൈവത്തെ വാഴ്ത്തി നന്ദി പറയുവാനായിട്ടാണ് അവർ കടന്നു വന്നത്. നമുക്ക് നന്ദി പറയാം. കർത്താവ് വലിയവനാ, നിനക്ക് വേണ്ടി അവൻ അത്ഭുതങ്ങൾ ചെയ്യും. വൈദ്യശാസ്ത്രം കൈവിട്ട രോഗികളെ യേശു തൊട്ടു സൗഖ്യമാക്കും. നിന്റെ ശരീരത്തിൽ പ്രവർത്തനം നിലച്ച അവയവങ്ങൾ വീണ്ടും പ്രവർത്തനം ആരംഭിക്കും. പുതിയ കിഡ്നി തരുവാൻ, പുതിയ കരൾ തരുവാൻ, പുതിയ ഹൃദയം തരുവാൻ, പുതിയ തലച്ചോറ് തരുവാൻ യേശു ക്രിസ്തുവിന് ശക്തിയുണ്ട്. കാരണം അവിടുന്ന് ദൈവമാണ്, ജീവിക്കുന്ന ദൈവമാണ്, അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. സങ്കീർത്തനം 119:27 ഞാൻ അങ്ങയുടെ അത്ഭുത കൃത്യങ്ങളെ പറ്റി ധ്യാനിക്കും. ഞാൻ അങ്ങയുടെ അത്ഭുത കൃത്യങ്ങളെ പറ്റി ധ്യാനിക്കും. ജോബിൻ്റെ പുസ്തകം 37:5 പറയുന്നു, നമുക്ക് അഗ്രാഹ്യമായ വൻകാര്യങ്ങൾ അവിടുന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നമുക്ക് അഗ്രാഹ്യമായ വൻകാര്യങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. നമ്മുടെ ബുദ്ധിക്കും ചിന്തയ്ക്കും കഴിവുകൾക്കും അപ്പുറമുള്ള അഗ്രാഹ്യമായ കാര്യങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നിന്നെ സ്നേഹിക്കുന്ന ദൈവം നിന്നെ കൈവിടത്തില്ല. നിനക്ക് വേണ്ടി ഒരു അത്ഭുതം പ്രവർത്തിക്കുവാൻ യേശു തയ്യാറാണ്. ഈജിപ്തിൻ്റെ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനം അവരുടെ നിലവിളി ദൈവസന്നിധിയിലെത്തി. 420 വർഷം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കഴിഞ്ഞ ദൈവത്തിൻ്റെ മക്കൾ പീഡനമേറ്റു തളർന്നപ്പോൾ ദൈവത്തിൻ്റെ മക്കൾ കരഞ്ഞു നിലവിളിച്ചു. ആ നിലവിളി ദൈവസന്നിധിയിലെത്തി. ദൈവം മോശയെ വിളിച്ചു. മോശയോട് പറയുന്നു, ദൈവജനത്തിൻ്റെ നിലവിളി ഇതാ എൻ്റെ സന്നിധിയിലെത്തി. നിന്നെ ഞാൻ ഫറവോയുടെ അടുക്കലേക്ക് അയക്കുന്നു. എന്നെ ആരാധിക്കുവാനായി എൻ്റെ മക്കളെ വിട്ടയക്കുവാൻ നീ ഫറവോയോട് പറയുക. മോശ ഫറവോയുടെ അടുക്കൽ ചെന്നു. അവിടെ ജനത്തെ വിട്ടയക്കാൻ മനസ്സു കാണിക്കാതിരുന്ന ഫറവോ രാജാവിൻ്റെ മുൻപിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക. മഹാമാരികൾ അയച്ചു. അവിടുത്തെ ആദ്യജാതരൊക്കെ വധിക്കപ്പെട്ട സംഭവമൊക്കെ നമുക്കറിയാം. അവസാനം ഫറവോ ദൈവജനത്തെ വിട്ടയക്കുകയാണ്. അടിമത്തത്തിൽ നിന്ന് മോചനം കിട്ടിയ ദൈവത്തിൻ്റെ ജനത്തെയുമായിട്ട് മോശ കാനാൻ ദേശം ലക്ഷ്യമാക്കി നടന്നു വരികയാണ്. തേനും പാലും ഒഴുകുന്ന ഒരു ദേശത്തെ ലക്ഷ്യമാക്കി മോശ ദൈവജനത്തെ നയിക്കുകയാണ്. ഇന്നും ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി ഞെരുക്കത്തിലൂടെയും സകലത്തിലൂടെയും വേദനകളിലൂടെയും തകർച്ചകളിലൂടെയും തീരാ രോഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കാനാൻ ദേശത്തേക്ക് കർത്താവ് നിന്നെ നയിക്കുകയാണെന്ന് നീ തിരിച്ചറിയണം. തേനും പാലും ഒഴുകുന്ന ഒരു കാനാൻ ദേശം ഇതാ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. നിന്നെ സ്നേഹിക്കുന്ന കർത്താവ് ആ കാനാൻ ദേശത്ത് നിന്നെ എത്തിക്കും. ഇടുങ്ങിയ വഴികളിലൂടെ ഞെരുക്കത്തിൻ്റെ വഴികളിലൂടെ കടന്നു പോകുമ്പോൾ പ്രത്യാശയോടെ ആ കാനാൻ ദേശം മനസ്സിൽ കണ്ട് നമുക്ക് യാത്ര ചെയ്യാം. മോശയുടെ നേതൃത്വത്തിൽ ദൈവത്തിൻ്റെ ജനം ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തെ ആരാധിച്ചു കടന്നു വരികയാണ്. അവർ ചെങ്കടലിൻ്റെ മുൻപിൽ വന്നു നിന്നു. മുന്നിൽ ചെങ്കടൽ, അഗ്നിസ്തംഭത്തിലും മേഘസ്തംഭത്തിലും ദൈവം, യഹോവയായ ദൈവം തൻ്റെ മക്കളെ വഴി നടത്തി. അവർക്ക് വിശന്നപ്പോൾ അവിടുന്ന് മന്ന കൊടുത്തു. ഇറച്ചി ആഗ്രഹിച്ചപ്പോൾ കാടപക്ഷികളെ കൊടുത്തവരെ അവിടുന്ന് നയിച്ചു. 40 വർഷത്തോളം മരുഭൂമിയിലൂടെ നടന്നിട്ട് ദൈവജനത്തിൻ്റെ വസ്ത്രങ്ങൾ പഴകിക്കീറിപ്പോയില്ല. അവരുടെ കാലുകളിലെ ചെരുപ്പ് തേഞ്ഞു തീർന്നില്ല. അത്രമാത്രം ദൈവം തൻ്റെ ജനത്തെ തൻ്റെ കൈകളിൽ താങ്ങി. ആ കർത്താവ് ഇന്ന് എന്നെയും നിങ്ങളെയും താങ്ങുന്നു.
എന്നെയും നിങ്ങളെയും ഇന്ന് അവിടുന്ന് താങ്ങുന്നു. നമ്മൾ തകർന്നു വീഴുവാൻ അവിടുന്ന് സമ്മതിക്കത്തില്ല. ഒരുപക്ഷേ നമ്മുടെ മുൻപിൽ നിൽക്കുന്ന വലിയ പ്രതിസന്ധി കടബാധ്യതയാകാം, തീരാരോഗമാകാം, വിവാഹം കഴിഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞ് മക്കളില്ലാത്തതാവാം, മറ്റു പലവിധ തകർച്ചകളാകാം, നഷ്ടങ്ങളാകാം. എന്തുമാവട്ടെ, നിന്റെ മുൻപിൽ ഉയർന്നു നിൽക്കുന്ന ആ വലിയ പ്രതിസന്ധിയാകുന്ന ചെങ്കടലിനെ കർത്താവ് ഇപ്പോൾ ഈ നിമിഷം പിളർക്കാൻ പോകുകയാണ്. മുൻപിലെ ചെങ്കടൽ പുറവോയി, പുറകിലിതാ ദൈവജനത്തെ പിടിക്കുവാനായി ഫറവോയുടെ സൈന്യം കടന്നു വരുന്നു. പുറപ്പാടിൻ്റെ പുസ്തകം 14-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്. മോശയോട് ദൈവമായ കർത്താവ് പറയുന്നു, മോശേ, നീ എന്തിനാണ് എന്നെ വിളിച്ചു കരയുന്നത്? നിന്റെ കരം നീട്ടി ചെങ്കടൽ പിളർക്കുക, ജനത്തെ മുൻപോട്ടു നയിക്കുക, നീ മുൻപോട്ട് നടക്കുക, ചെങ്കടൽ പിളർത്തുക. നിന്റെ മുൻപിൽ നിൽക്കുന്ന ചെങ്കടലോ പ്രതികൂലങ്ങളോ എന്തുമാവട്ടെ, കരങ്ങൾ നീട്ടി യേശുവിന്റെ നാമത്തെ വിളിച്ചു നീ ഒന്ന് പ്രാർത്ഥിച്ചേ. പ്രതികൂലങ്ങൾ മാറിപ്പോകും, പ്രതിസന്ധിയുടെ കോട്ടകൾ തകർന്നു വീഴും. മോശ തന്റെ കരം നീട്ടി പ്രാർത്ഥിച്ചു, ദൈവമായ കർത്താവ് ഒരു കിഴക്കൻ കാറ്റയച്ചു. ആ രാത്രി മുഴുവൻ ഒരു കിഴക്കൻ കാറ്റ് വീശി, ചെങ്കടൽ പിളർക്കപ്പെട്ടു. ഉണങ്ങി വരണ്ട നിലം അവർ കണ്ണുകൾ കൊണ്ട് കാണുകയാണ്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് നിറഞ്ഞു കവിഞ്ഞൊഴുകിയ ആർത്തിരമ്പിയ ചെങ്കടലിതാ ദൈവജനത്തിനു വേണ്ടി രണ്ടു സൈഡിലേക്ക് മതിലുപോലെ ഉയർന്നു നിൽക്കുകയാ. ഉണങ്ങി വരണ്ട നിലം അവരുടെ കണ്ണുകൾ കൊണ്ടവർ കാണുകയാ. അവർ ദൈവത്തെ സ്തുതിച്ചു, ദൈവത്തെ മഹത്വപ്പെടുത്തി. ദൈവത്തിൻ്റെ പ്രവാചകൻ മോശ മുൻപേ നടന്നു, ജനം ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് ദൈവത്തിൻ്റെ മക്കൾ ഉണങ്ങി വരണ്ട നിലത്തുകൂടി നടന്ന് അവരക്കരയെത്തുകയാണ്. പിന്നീടുള്ള ചരിത്രം നമുക്കറിയാം. ദൈവജനത്തെ പിടിക്കുവാനായി അലറിപ്പാഞ്ഞു വന്ന ഫറവോയുടെ സൈന്യം കടലിൽ മുങ്ങിച്ചാവുകയാണ്. പുറപ്പാട് 14:14 നാം വായിക്കുന്നു, കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യും, നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നൊരു കർത്താവുണ്ട്, അവിടുന്ന് നിന്റെ മുൻപേ പോകും, അവിടുന്ന് നിന്റെ പിൻകാവൽക്കാരനായിരിക്കും, നീ തകർന്നു വീഴുവാൻ അവിടുന്ന് സമ്മതിക്കത്തില്ല, നീ പരാജയപ്പെടുവാൻ അവിടുന്ന് സമ്മതിക്കത്തില്ല. ദൈവജനത്തിനു വേണ്ടി ചെങ്കടലിനെ പിളർത്തിയ യഹോവയായ ദൈവം, അവൻ നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും, അവൻ നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യും. നിനക്ക് വേണ്ടി പുതിയ വഴികൾ തുറക്കും, നിനക്ക് വേണ്ടി യേശു നിന്റെ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുക. ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ഞാൻ ചെയ്യാൻ പോകുന്നു. നീ കണ്ണുകൾ ഉയർത്തി നോക്കുക, നിനക്ക് വേണ്ടി വിസ്മയനീയമായ കാര്യങ്ങൾ കർത്താവ് ചെയ്യും. അത്ഭുതങ്ങളുടെ കാലം അവസാനിച്ചിട്ടില്ല, അവസാനിക്കത്തില്ല. ജീവിക്കുന്ന ദൈവം, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു നിനക്ക് വേണ്ടി ഇന്ന് അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുക. നമുക്കെല്ലാവർക്കും കരങ്ങൾ ദൈവസ്ഥലത്തേക്ക് ഉയർത്തിപ്പിടിക്കാം. ഈ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ, ടെലിവിഷനിലൂടെ ഈ ശുശ്രൂഷ കാണുന്ന ഓരോ വ്യക്തികളും കരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ, ആ തരങ്ങൾ തുറന്ന് യേശുവിനെ സ്തുതിച്ചു മഹത്വപ്പെടുത്തട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, നിന്റെ കരം വയ്ക്കണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ,
അടയാളങ്ങൾ സംഭവിക്കട്ടെ, തീരാരോഗങ്ങൾ സൗഖ്യമാവട്ടെ, കടബാധ്യതകൾ വിട്ടുമാറട്ടെ, തകർച്ചകൾ നീങ്ങിപ്പോവട്ടെ, മക്കളില്ലാത്തവർക്ക് മക്കൾ ജനിക്കട്ടെ, തീരാരോഗികൾ സൗഖ്യമാവട്ടെ, വൈദ്യശാസ്ത്രം കൈവിട്ട രോഗികൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, തളർവാദ രോഗികൾ യേശു നാമത്തിൽ എണീറ്റു നടക്കട്ടെ, കാൻസറും ട്യൂമറും വിട്ടുമാറട്ടെ, ഗർഭപാത്രങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അത്ഭുതങ്ങളുടെ കാലം അവസാനിച്ചിട്ടില്ല. ജീവിക്കുന്ന ദൈവം യേശു നിന്നെ തൊടുന്നു. സ്വരമുയർത്തി നമുക്ക് സ്തുതിച്ചു മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, നിങ്ങളുടെ മുറിവേറ്റ കരമിക്കണമേ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ജനലക്ഷങ്ങൾ ഇപ്പോൾ ദൈവശക്തിയാൽ നിറയട്ടെ. ജനം സൗഖ്യം പ്രാപിക്കട്ടെ. ജനം വിടുതൽ പ്രാപിക്കട്ടെ. ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, സൗഖ്യങ്ങൾ യേശു നാമത്തിൽ ഇപ്പോൾ ഈ നിമിഷം സംഭവിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, നിങ്ങളുടെ പരിശുദ്ധ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, അങ്ങേക്ക് മഹത്വം. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ വീട് ഇടുക്കിയിലാണ്, കരിമ്പൻ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എൻ്റെ പേര് ടിയാമ്മ തോമസ് എന്നാണ്. എനിക്ക് അറ്റാക്കിൻ്റെ അസുഖമായിരുന്നു. 2008 തുടങ്ങിയതാണ്. ഞാൻ 5 വർഷം മരുന്ന് കഴിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ICU കിടക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ മകൻ വന്ന് പറഞ്ഞ് ഇവിടുന്ന് പ്രസവം പ്രാർത്ഥനക്കാരെല്ലാവരും കൂടി പ്രാർത്ഥിച്ചു. അങ്ങനെ കർത്താവ് എന്നെ തൊട്ട് സൗഖ്യപ്പെടുത്തി. എനിക്ക് ആൻറ്റിഗ്രാം ചെയ്തു. ആൻറ്റിഗ്രാം ചെയ്യുമ്പോൾ എനിക്ക് ബ്ലോക്കൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നിങ്ങൾ പോകൊള്ളാൻ പറഞ്ഞെന്നെ വിട്ടു. ഓപ്പറേഷൻ വേണം, 1,50,000 രൂപ വെച്ച് വേണമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ ഈ ആൻറ്റിഗ്രാമത്തിൽ നോക്കുമ്പോൾ യാതൊന്നും എനിക്ക് ബ്ലോക്കില്ലായിരുന്നു. ഞാൻ പോകുന്നു, എനിക്കിപ്പോൾ ഭക്ഷണം കഴിക്കാനും എല്ലാം ചെയ്യാം. ഇപ്പം ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല. 2008 മുതൽ മരുന്ന് കഴിക്കുന്നതായിരുന്നു ഞാൻ. ഇപ്പോൾ ഒരു മരുന്ന് ഞാൻ കഴിക്കുന്നില്ല. അത് ശ്വാസം മുട്ടലൊക്കെ ആയിരുന്നു. അതെല്ലാം മാറിക്കിട്ടി. എൻ്റെ യേശു എന്നെ സുഖപ്പെടുത്തി. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. അഭിഷേകം ചെയ്യണമേ.